വളരെ ചുരുക്ക ദിവസങ്ങളായിട്ടേയുള്ളൂ ഗോപി സുന്ദറും അമൃത സുരേഷും ജീവിതത്തിൽ ഒന്നിച്ചിട്ട്. എന്നാൽ അതിനുശേഷം അമൃതയ്ക്ക് വച്ചടി കയറ്റം എന്ന് തന്നെ പറയാൻ സാധിക്കും. ഏറ്റവും പുതിയ വിശേഷവുമായി ഇരുവരും രംഗത്ത് വന്നിരിക്കുകയാണ്. അമൃതയെ തെലുങ്കിൽ പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ച് ഗോപി സുന്ദർ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നു. അടുത്ത തെലുങ്ക് സിനിമയിലൂടെ കൺമണി തെലുങ്കിൽ അരങ്ങേറുകയാണെന്നാണ് ഗോപി സുന്ദർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അങ്കുട്ടന്റെ പുതിയ സിനിമയിലൂടെ ഞാൻ തെലുങ്കിൽ തുടക്കം കുറിക്കുകയാണെന്ന് അമൃത സുരേഷും പോസ്റ്റിട്ടു. ഇരുവരുടെയും പോസ്റ്റിന് കീഴെ ആശംസകളുടെ പ്രവാഹമാണ്. മാത്രമല്ല പോസ്റ്റിന് താഴെ നെഗറ്റീവ് കമന്റുകളുമുണ്ട്. കൺമണി എന്നാണോ അമൃതയെ ഗോപി വിളിക്കുന്നതെന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. കൂടാതെ പുതിയ ചിത്രത്തിൽ അമൃത നെറ്റിയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട് എന്ന കാര്യവും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചിരിക്കുന്നു. അതേസമയം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഇടപെട്ട് സംസാരിക്കുന്ന എല്ലാ ജോലിയില്ലാത്ത ആളുകൾക്കും ഈ പുട്ടും മുട്ടക്കറിയും സമർപ്പിക്കുന്നു എന്ന് വിമർശകർക്ക് മറുപടിയായി ഗോപി സുന്ദർ നേരത്തെ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ഗോപി സുന്ദറും അമൃത സുരേഷും ഒന്നിച്ചത് ഈ അടുത്തായിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അമൃത സുരേഷ് ഇതേക്കുറിച്ച് അറിയിച്ചത്. ഞങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചുവെന്നും കുറച്ചു കാലം കൊച്ചിയിലും പിന്നീട് ഹൈദരാബാദിലേക്കും പോകുമെന്നായിരുന്നു ഗോപി സുന്ദർ പ്രതികരിച്ചത്. ഇരുവരുടെയും ജീവിതത്തെക്കുറിച്ചും നേരത്തെ നൽകിയ അഭിമുഖങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരുന്നു. വിമർശനങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അതൊന്നും അമൃതയും ഗോപി സുന്ദറും ശ്രദ്ധിക്കാറില്ല. പാട്ടും സ്റ്റേജ് പരിപാടിയും ഒക്കെയായി സജീവമാണ് ഇരുവരും. അഭയ ഹിരൺമയും സ്റ്റേജ് ഷോയുമായി സജീവമാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലുമായും അഭയ വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട്. അമൃത സുരേഷും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം അമൃത പങ്കുവെക്കുന്നുണ്ട്. അഭയ ഹിരൺമയുമായി ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചു വരികയായിരുന്നു ഗോപി സുന്ദർ. വർഷങ്ങളായി ഒന്നിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് അഭയ 3 വർഷം മുൻപായിരുന്നു തുറന്നു പറഞ്ഞത്. അത്രയും അടുത്ത സൗഹൃദമായിരുന്നിട്ടും ഇരുവരും വേർപിരിഞ്ഞത് എന്താണെന്നായിരുന്നു ആളുകളുടെ ചോദ്യം. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഇരുവരും പ്രതികരിച്ചിരുന്നില്ല.